അസ്സലാമു അലൈക്കും. സബീനാസ് ഫാമിലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും മഴയൊക്കെ ആയതുകൊണ്ട് വളരെ തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പം. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പനിയും ചുമയും ജലദോഷം കഫക്കെട്ടും ഒക്കെ ഉള്ളൊരു സമയമാണിപ്പോൾ. മരുന്നൊക്കെ വാങ്ങിച്ചാലും പനിയൊക്കെ പെട്ടെന്ന് കുറഞ്ഞാലും ചുമ മാറാൻ നല്ല താമസം എടുക്കും. അപ്പം ഞാൻ ഒറ്റ യൂസിൽ തന്നെ ചുമ നന്നായിട്ട് കുറയാനുള്ള ഒരു ഒറ്റമൂലിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. എത്ര വലിയ ചുമയും അതുപോലെ തന്നെ മരുന്ന് കഴിച്ചിട്ടും മാറാത്ത ചുമയും ഈ ഒരു മരുന്ന് കൊണ്ട് നമുക്ക് ഒറ്റ പ്രാവശ്യം കുടിച്ചാൽ തന്നെ ചുമ കുറയുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചുമ കുറയാനായിട്ടുള്ള 3-4 മരുന്നുകൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എളുപ്പം ഏതാണോ അതനുസരിച്ച് ഉണ്ടാക്കി കുടിച്ചാൽ മതി. എത്ര വലിയ ചുമയും ഒറ്റ പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ മാറുന്നതാണ്. എല്ലാവരും ചുമ കൊണ്ട് വളരെയധികം വിഷമിക്കുന്ന ഒരു സമയമാണെന്നറിയാം. അപ്പോൾ ചുമയുള്ളവരും ചുമ മാറാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ചുമ മാറുന്നതാണ്. അതിന് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള 2 സാധനങ്ങൾ മാത്രം മതി. ആദ്യമായിട്ട് വേണ്ടത് ചെറുനാരങ്ങയാണ്. 1 മുറി ചെറുനാരങ്ങയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ തേനുമാണ് വേണ്ടത്. ചെറുതേൻ തന്നെ എടുക്കണം. നാടൻ തേനുണ്ടല്ലോ, അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയും അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള തേനും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും 1 ടീസ്പൂൺ ചെറുതേനുമാണ് ഞാൻ എടുക്കുന്നത്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ചുമയുള്ള സമയത്ത് കുടിച്ചാൽ ചുമ അപ്പോൾ തന്നെ കുറയുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കും കുടിക്കാവുന്നതാണ്. ഒരു 10 മാസമായ കുഞ്ഞുങ്ങൾക്ക് തൊട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഈ നാരങ്ങയും തേനും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ കഫം ഉരുക്കിക്കളയാനും എല്ലാം നമുക്കറിയാം. ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും ധൈര്യമായിട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ അലർജിയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ടേ കൊടുക്കാവുള്ളേ. അപ്പം ചുമയുള്ള സമയത്ത് ഇതുപോലെ കുടിച്ചാൽ ചുമ പെട്ടെന്ന് മാറുന്നതായിരിക്കും. ഇനി നമുക്ക് വേറെ ഒരു മരുന്ന് കൂടി നോക്കാം. അതിനാവശ്യമായിട്ടുള്ളത് നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള ശർക്കരയാണ്. ശർക്കര 1 ടേബിൾ സ്പൂൺ ഇതുപോലെ നന്നായിട്ടൊന്ന് ചീകി വെക്കണം. ശർക്കരയും നമുക്ക് നമ്മൾ ഒരുമാതിരി അസുഖങ്ങൾക്കെല്ലാം ശർക്കരയും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ചുമ മാറാനായിട്ട് ഞാൻ വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു വീഡിയോ ആണ്. ഉള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു മരുന്നാണ് അത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് അതുപോലെ ചെയ്താലും നിങ്ങളുടെ ചുമ നന്നായിട്ട് മാറുന്നതാണ്. ഇനി 1 ടേബിൾ സ്പൂൺ ശർക്കരയിലേക്ക് 1 ഉള്ളിയാണ് വേണ്ടത്. വെറും 1 ഉള്ളി നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞ് ഈ ശർക്കരയും കൂട്ടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചുമയുള്ള സമയത്ത് ഇത് വായിലിട്ട് നല്ലതുപോലെ കടിച്ചിറക്കിയാൽ നിമിഷ നേരം കൊണ്ട് ഇത് തിന്നുന്ന സമയത്ത് തന്നെ നമ്മുടെ ചുമ നന്നായിട്ട് മാറുകയും അതുപോലെ തന്നെ ഉച്ചയടപ്പോ തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ മാറുന്നതാണ്. പിടിച്ചു കെട്ടിയതുപോലെ ചുമ നിൽക്കുന്ന ഒരു ഔഷധമാണ് ഇത്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇനി കാണിക്കാൻ പോകുന്നതും അതുപോലെ തന്നെ ഒറ്റ ഉള്ളി കൊണ്ട് ചുമ മാറ്റുന്ന ഒരു മരുന്നാണ്. അപ്പം നമ്മൾക്ക് ഈ രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും മിക്കവാറും ചുമ കൂടുന്നത് അല്ലേ. ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ ചുമ കാരണം ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ നമുക്ക് ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് നിങ്ങൾ അടുക്കളയിൽ പോയി 1 ഉള്ളി എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞു വെക്കണം. ഉള്ളി ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞ് വെച്ചതിന് ശേഷം കുരുമുളകുണ്ടല്ലോ, കുരുമുളക് ഒരു 5-6 പീസ് കുരുമുളകും കൂടി എടുത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് വേണ്ടത് കൽക്കണ്ടാണ്. കൽക്കണ്ട് നമുക്കറിയാമല്ലോ, കുട്ടികൾക്കൊക്കെ നമുക്ക് മരുന്നായിട്ട് കൊടുക്കുന്നതാണ് കൽക്കണ്ട്. അതും വേണം. ഒരു ചെറിയ കഷ്ണം മതി. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള ഒരു കഷ്ണം കൽക്കണ്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിക്കണ്ട. ഒരു ഉപ്പുകല്ലൊക്കെ പോലെ ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇത് 3ഉം കൂടി നമ്മുടെ വായിലിട്ട് അപ്പോൾ തന്നെ ചവച്ചരച്ച് തിന്നുകയാണെങ്കിൽ എത്ര വലിയ ചുമയാണെങ്കിലും ശ്വാസതടസ്സം പോലെയുള്ള ചുമ, വലിയ ചുമയുണ്ടല്ലോ, ആ ചുമയാണെങ്കിൽ പോലും ഇത് തിന്നിറക്കിയാൽ ആ സെക്കൻഡിൽ തന്നെ സ്വിച്ച് ഇട്ടതുപോലെ നമ്മുടെ ചുമ മാറുന്നതാണ്. നിങ്ങൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കിത് ചുമ മാറുകയാണെങ്കിൽ ഒന്ന് വീഡിയോയിൽ അടിയിൽ വന്നിട്ടൊന്ന് കമൻ്റ് ഇടണേ.
അത്രയ്ക്ക് നല്ല, ഞങ്ങളൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഒരു മരുന്നാണിത്. അപ്പോൾ നിങ്ങളിതൊന്ന് കഴിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന്. ഈ കൽക്കണ്ടും കുരുമുളകും ചെറിയ ഉള്ളിയും കൂടി ചവച്ചരച്ച് തിന്നാൽ അപ്പോൾ തന്നെ നമ്മുടെ ചുമ കുറയുന്നതാണ്. മാത്രമല്ല നമ്മുടെ തൊണ്ടയ്ക്കുള്ള കുത്തിയുള്ള ചുമ, വരണ്ട ചുമ, ഭയങ്കര ചങ്കിനകത്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചുമയുണ്ടല്ലോ, അതൊക്കെ മാറുന്നതാണ്. ഇത് ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ മാത്രം മതി. ഇത് എല്ലാവർക്കും കഴിക്കാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ വിട്ടുമാറാത്ത നല്ല കടുത്ത ചുമ, ഉറങ്ങാൻ പറ്റാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ചുമ മാറുന്നതാണ്. ചിലർക്ക് പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഉള്ളി കിട്ടുന്നില്ല, വലിയ ഉള്ളിയാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്, അപ്പോൾ ഞങ്ങൾ വലിയ ഉള്ളി ഉപയോഗിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വലിയ സവാള എന്നാണ് ഞങ്ങൾ വലിയ ഉള്ളി എന്ന് പറയുക. അപ്പോൾ സവാള ചെറിയ ഉള്ളിയുടെ അത്രയും ഒരു ഫലം നൽകുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങൾക്ക് ചെറിയ ഉള്ളി കിട്ടുന്നില്ല എങ്കിൽ അല്പം കുരുമുളകും അല്പം ഉപ്പും കൂടി ഒന്നിച്ച് വായിലിട്ട് ചവച്ചിറക്കിയാലും ചുമ നന്നായിട്ട് കുറയുന്നതാണ്. ഇനി ഉപ്പ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കൽക്കണ്ടും കുരുമുളകും കൂടി വായിലിട്ട് കടിച്ചിറക്കിയാലും ചുമ നന്നായിട്ട് മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമുക്ക് എപ്പോഴും ചൂടുവെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചവെള്ളം ചുമയുള്ള സമയത്ത് ഒരിക്കലും കുടിക്കരുത്. വെള്ളം കുടിക്കുമ്പോൾ പെരുംജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചെറു ചൂടോടുകൂടി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പെരുംജീരകം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നല്ലതാണ്. രക്തം ശുദ്ധിയാകാനും അതുപോലെ തന്നെ തൊണ്ടയ്ക്കും നെഞ്ചിനും വയറിനൊക്കെ സംബന്ധിച്ചൊക്കെ അസുഖങ്ങളുള്ളവർക്കൊക്കെ പെരുംജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ പെരുംജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഇത് ഗർഭിണികൾക്ക് കൊടുക്കാവോ എന്ന്. ഗർഭിണികൾക്ക് കുടിക്കാൻ പറ്റിയ നല്ല മരുന്ന് തന്നെയാണിത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ല നാടൻ മരുന്നാണ്. പണ്ടത്തെ കാരണവന്മാരൊക്കെ നമുക്കുണ്ടാക്കി തന്നുകൊണ്ടിരുന്ന നാടൻ മരുന്നാണ്. ഇത് കഴിച്ചാൽ അപ്പോൾ തന്നെ ചുമ കുറയുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റോ അതുപോലെ തന്നെ അലർജിയോ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇത് കൊടുക്കാവോ എന്ന് എല്ലാവരും ചോദിക്കും. കുഞ്ഞുങ്ങൾക്ക് ചുമ മാറാനുള്ള ഒരു വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രം കുടിക്കാവുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. പിന്നെ ഇത് 10 മാസമായ കുട്ടികൾക്ക് ഒരു ഫില്ലർ വീതം കൊടുക്കുന്നതിൽ തെറ്റില്ല. കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും അലർജി രോഗമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. നമ്മുടെ കയ്യിൽ ഇത്രയധികം നാട്ടുമരുന്നുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചുമച്ച് ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് അല്ലേ? എന്തായാലും നിങ്ങൾ ഈ മരുന്നുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഉറപ്പായിട്ടും നിങ്ങളുടെ ചുമയൊക്കെ നന്നായിട്ട് ഒറ്റ യൂസിൽ തന്നെ മാറുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.